ഹായ്, നമ്മളിന്ന് ആര്യനാടൻ ചിക്കൻ തോരനാണ് ഉണ്ടാക്കുന്നത്. ആര്യനാട് എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു തോരനാണിത്, ആര്യനാടൻ ചിക്കൻ തോരൻ. അപ്പോൾ എൻ്റെ സ്ഥലം, ശരിക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് ഈ ആര്യനാടാണ്. അപ്പോൾ ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നത് മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ ഈ ചിക്കൻ തോരൻ്റെ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഹസ്ബൻഡൊക്കെ എപ്പോഴും പറയാറുണ്ട്, ഇവിടെ നമ്മൾ ഹോട്ടലിൽ ചെന്ന് കഴിക്കുന്ന ടേസ്റ്റ് നമ്മൾ എത്ര വീട്ടിൽ വെച്ചാലും ആവത്തില്ല എന്ന്. അപ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എല്ലാവരെയും, അതായത് ഇവിടെയുള്ള ആൾക്കാരിൽ നിന്നൊക്കെ ശേഖരിച്ച കുറച്ച് അറിവ് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുവാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നാടൻ കോഴിയാണ് ഈ ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലത്. നാടൻ കോഴി ഞാനൊരു 3/4 കിലോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യം നമ്മൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ തേങ്ങ നമുക്ക് മാക്സിമം ഈ ചിക്കൻ്റെ അതേ എമൗണ്ട് തേങ്ങ എടുക്കാം. തേങ്ങയിലേക്ക് ഞാൻ 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ 2 സ്പൂൺ മുളക് പൊടി നമ്മുടെ മസാലയെല്ലാം ഇപ്പോൾ ചേർക്കാം. അതിൻ്റെയോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ മസാലപ്പൊടിയും ഞാൻ ഇവിടെ 1/4 സ്പൂൺ എടുക്കുന്നുണ്ട്. 1/4 സ്പൂൺ മസാലപ്പൊടി. പിന്നെ നമ്മൾ സാധാരണ തോരന് ചേർക്കുന്ന നമ്മുടെ ജീരകവും വെളുത്തുള്ളിയും ചതച്ചത് അത് ഞാൻ 1 സ്പൂണോളം ജീരകവും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ മസാലയും ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, ഇതിന് തേങ്ങയ്ക്ക് മാത്രം ആവശ്യത്തിന് ഉപ്പ് ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. തേങ്ങയ്ക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് നമുക്ക് തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കാം. നമ്മൾ സാധാരണ എല്ലാ തോരനും കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കുന്നതായിരിക്കും ടേസ്റ്റ്. നമ്മൾ അരച്ച് ചേർക്കുന്നതിനേക്കാളും തോരൻ എല്ലാത്തിനും നമ്മൾ തിരുമ്മി ചേർക്കുന്നതായിരിക്കും തോരന് ടേസ്റ്റ് കൂടുതൽ കൊടുക്കുന്നത്. ഇപ്പോൾ ഏത് തോരൻ വയ്ക്കുമ്പോഴും നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചു വേണം. ഇങ്ങനെ തേങ്ങ ഇടുന്നതായിരിക്കും തോരൻ എല്ലാത്തിനും ടേസ്റ്റ് കൂടുതൽ. ഇതിൻ്റെ കൂടൊപ്പം തന്നെ ഞാൻ 1 സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ആയതുകൊണ്ടാണ് ഞാനിവിടെ മല്ലിപ്പൊടി ഇടുന്നത്. സാധാരണ തോരന് മല്ലിപ്പൊടി ഇടാറില്ല. ചിക്കൻ ആയതുകൊണ്ടാണ് ഞാൻ 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടത്. ഇനി നമുക്ക് പാന് അടുപ്പത്ത് വയ്ക്കാം. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, നമ്മളിവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കണം. ആവശ്യത്തിന് വെളിച്ചെണ്ണ. പിന്നെ നമ്മൾ സാധാരണ തോരന് ചേർക്കുന്ന പോലെ തന്നെ കടുക്, ജീരകം ഞാൻ നേരത്തെ അരച്ച് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ജീരകം അവോയ്ഡ് ചെയ്യുവാണ്. വേണമെങ്കിൽ ജീരകം ചേർക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ജീരകം ചേർക്കാം. ഇനി നമ്മുടെ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ വറ്റൽമുളക് 1-2 എണ്ണം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു 2 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാനിവിടെ സാധാരണ എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇഞ്ചി കുറച്ചാണ് എടുക്കുന്നത്. വെളുത്തുള്ളിയുടെ എമൗണ്ട് കൂടുതലും, ഇഞ്ചിയുടെ എമൗണ്ട് ഞാൻ സാധാരണ കുറച്ചാണ് എടുക്കുന്നത്. ഇഞ്ചിയുടെ ടേസ്റ്റ് എനിക്ക് മുന്നേ നിൽക്കുന്ന അത്ര ഇഷ്ടമില്ല. അത് സാധാരണ ഇഞ്ചിയുടെ ടേസ്റ്റ് മുന്നേ നിന്നാൽ നമുക്ക് ചില ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇഞ്ചിയേക്കാളും കൂടുതൽ വെളുത്തുള്ളിയുടെ എമൗണ്ട് ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് രണ്ടും ഒരേ എമൗണ്ട് എടുക്കണമെങ്കിൽ എടുക്കാം. എപ്പോഴും ചിക്കന് ടേസ്റ്റ് കൊടുക്കുന്നത് എപ്പോഴും വെളുത്തുള്ളിയുടെ എമൗണ്ട് കൂടെ നിൽക്കുമ്പോഴായിരിക്കും. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങ അരിഞ്ഞത് ഇതിനോടൊപ്പം വഴറ്റി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഒന്ന് ഇതിനോടൊപ്പം തന്നെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറി വരുമ്പോഴത്തേക്കും നമ്മുടെ നാടൻ കോഴിയുടെ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നാടൻ കോഴിയുടെ ചിക്കൻ ഞാൻ 3/4 കിലോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഈ ആര്യനാടിലെ ഭയങ്കരമായിട്ട്, അതായത് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്നൊക്കെ വന്ന് കഴിക്കുന്ന ഒരു ഡിഷാണിത്. പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പേര് കേട്ടും ഇതിൻ്റെ രുചി അറിഞ്ഞും ഒക്കെ വന്നിട്ടുണ്ട്. ശരിക്കും ഇവിടെ 3 കടകൾ ഈ ആര്യനാട് ചിക്കൻ തോരൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉപ്പും കൂടി, നമ്മുടെ ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ നേരത്തെ നമ്മുടെ അരപ്പിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇവിടെ നമ്മുടെ ചിക്കനും കൂടി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ സാധാരണ നിങ്ങൾ ചിലപ്പോൾ ചിക്കൻ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത് ഞാൻ ആര്യനാട് സ്റ്റൈലിൽ വെക്കുന്ന ചിക്കനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആദ്യമേ അരപ്പ് റെഡിയാക്കി നമ്മുടെ ഈ ചിക്കൻ വേവുന്ന സമയത്ത് അരപ്പിൽ നമ്മുടെ തേങ്ങയിൽ മസാല എല്ലാം പിടിച്ചിരിക്കും. അതുകൊണ്ട് നമുക്കിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ നാടൻ കോഴി ആയതുകൊണ്ട് ഇതിന് ഇച്ചിരി വേവ് കൂടുതലാണ്. അപ്പോൾ ഇത് പകുതി വേവ് ആകുമ്പോഴത്തേക്കും നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ്. സവാള വേണമെങ്കിൽ നീളത്തിനും അരിഞ്ഞ് ചേർക്കാം. ഞാൻ തോരൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തത്.
അപ്പോൾ നാടൻ കോഴി ആയതുകൊണ്ടാണ് ഞാൻ പകുതി വേവായപ്പോൾ ഈ ഉള്ളി ചേർക്കുന്നത്. ഈ ഉള്ളി നന്നായിട്ട് ഇതിൻ്റെ കൂടെ വെന്ത് ചേരും. നമുക്ക് മറ്റേ ഇതാണെങ്കിൽ നമുക്ക് നീളത്തിനരിഞ്ഞ സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിനോടൊപ്പം തന്നെ കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് ഞാൻ പകുതി ഇതിലേക്ക് ചേർക്കുന്നു, ബാക്കി പകുതി ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കുറച്ച് പച്ചമുളക്. അപ്പോൾ ഇവിടെ ശരിക്കും ഈ 3 കടകളും ചെറിയ കടകളാണ്. അപ്പോൾ ഇവിടെ ഈ ഉച്ച സമയത്തൊക്കെ ഭയങ്കര ക്യൂ നിന്നൊക്കെ വേണം നമ്മൾ ഈ ചിക്കന് വാങ്ങാനായിട്ട്, ഈ ചിക്കൻ തോരൻ വാങ്ങാനായിട്ട്. അപ്പോൾ അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള ഡിഷാണ്. ഇതിൻ്റെ ടേസ്റ്റും അത്രയ്ക്ക് ആയിരിക്കും, നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ഇത്ര ക്യൂ ഒക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ അത്ര ടേസ്റ്റിയാണ്. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ മണം, നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിന് ഞാൻ ഇനിയിപ്പോൾ ചിക്കൻ ഒരു 3/4 വേവായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വീണ്ടും ഈ ചിക്കന് വേണ്ടിയിട്ട് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 2 സ്പൂൺ മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. എൻ്റെ ഹസ്ബൻഡ് എരിവ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ 2 സ്പൂൺ ചേർക്കുന്നത്. അപ്പോൾ എരിവ് ഇഷ്ടമുള്ളവർ 2 സ്പൂൺ ചേർക്കുക, ഇല്ലെങ്കിൽ 1.5 സ്പൂൺ ആയാലും മതി. ചിക്കന് ശരിക്കും എരിവ് ഉണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ അരപ്പിൽ നേരത്തെ ചേർത്തിട്ടുണ്ട്, എന്നാലും 2 സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ അതിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം 1 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം മാറും, കാരണം നമ്മൾ ഇനി വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിക്കുമ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കോളും. ഇതിനോടൊപ്പം തന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ മസാലകളെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ മസാല നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഈ ചിക്കൻ്റെ ഈ കളർ മാറി വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും, നമുക്കത് സഹിക്കാൻ പറ്റത്തില്ല മണം. ഇനി നമുക്ക് അതിനോടൊപ്പം തന്നെ തേങ്ങ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങ ഇപ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും, കാരണം നമ്മുടെ നാടൻ കോഴിയാണ്. അത് വെന്ത് വരണ സമയം കൊണ്ട് ആ തേങ്ങയെല്ലാം പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് ആ തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി തേങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ തേങ്ങ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കഴിഞ്ഞ അരുവിക്കര മത്സര സമയത്തൊക്കെ ഈ കടകളിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല എന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. അത്ര തിരക്കായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത് ഈ ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ വെന്ത് വരുമ്പോഴത്തേക്കുള്ള മണം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഞാനിനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഡിഷ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റിയാണ്, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും ഈ ഡിഷ് കഴിച്ചാൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ഇനി അടുത്ത് വേറൊരു ഡിഷുമായിട്ട് കാണാം. ബൈ.